ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ഫ്രിഡ്ജ് ടൂറാണ്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചുതരാം. ആദ്യം നമുക്ക് ഫ്രീസറിൻ്റെ ഡോർ സൈഡ് നോക്കാം. അതിൻ്റെ അകത്തൊരു ചീസ് സ്ലൈസ് ഒരു കയറേ ഇരിപ്പുള്ളൂ. പിന്നെ അമുലിൻ്റെ ഒരു ബട്ടർ ഇരിപ്പുണ്ട്, പൊട്ടിച്ചിട്ടില്ല. പിന്നെ പനീർ ഇരിപ്പുണ്ട്, അത് പൊട്ടിച്ചതാണ് ഒരു കവറിൻ്റെ അത്. പിന്നെ ഒരു ഐസ്ക്രീം, ഇത് എൻ്റെതാണ്. എനിക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്നെങ്കിൽ ഫാമിലി പാക്ക് വാങ്ങിച്ച് വയ്ക്കും, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കോണോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് വെച്ചേക്കും. എപ്പോഴെങ്കിലും കഴിക്കാൻ തോന്നുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതിലിരുന്ന ഒരു ഫാമിലി പാക്ക് തീർത്തു. ഇപ്പോൾ ഒരു കോണ് മാത്രമേ ഉള്ളൂ. ഇനി താഴെ ഫ്രിഡ്ജിൽ നോക്കാം. അപ്പോൾ അതിൻ്റെ ഡോറിൽ മുട്ടയുണ്ട്. മുട്ട എപ്പോഴും ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. പിന്നെ ഒരു കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ആരെങ്കിലും വരണമെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉപയോഗിക്കാറില്ല. പിന്നെ അച്ചാറാണ് ഇത്. നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് എന്നൊക്കെ പറയും, വലിയൊരു പുളിഞ്ചി ഉണ്ടല്ലോ, ആനപ്പുളിഞ്ചി എന്ന് പറയുന്നത്, അതിൻ്റെ അച്ചാറാണ്. പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അമുലിൻ്റെ ഒരു നെയ്യ് വെച്ചിട്ടുണ്ട്. പിന്നെ ആ കവറിൽ കുറച്ച് നാരങ്ങ ഇന്നാൾ വാങ്ങിച്ചതാണ്, അത് എടുത്ത് വയ്ക്കാൻ മറന്നു. പിന്നെ അതിൽ തന്നെ ഇരുന്നു മടിച്ച് വെച്ചേക്കുന്നതാണ് സത്യം പറഞ്ഞാൽ. ഇനി അടുത്ത് ഫ്രിഡ്ജിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കപ്പിൽ ഒരു പൊട്ടിച്ച പാലാണ്, നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാലാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങ് ബേക്കിൽ വരെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് അമുലിൻ്റെ ബട്ടറാണ്. ഇത് പൊട്ടിച്ച് ഏകദേശം തീരാറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇത് താഴെ വെച്ചേക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മിക്ക ദിവസവും എടുക്കാറുണ്ട്. ബ്രെഡ് ഇരുന്നതുകൊണ്ട് 2-3 ദിവസം കൊണ്ട് എടുക്കും എന്നുള്ളതുകൊണ്ടാണ് താഴെ വെച്ചേക്കുന്നത്. മറ്റേ ഫ്രീസറിൽ വെച്ചിരുന്നാൽ നല്ല ഫ്രീസായിട്ടിരിക്കുമ്പോൾ പാടാണ്, അതുകൊണ്ടാണ്. പിന്നെ മല്ലിയില ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നമ്മുടെ ബദാം ഉണ്ടല്ലോ, ബദാമിനെ റോസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്ത് അതിനൊന്ന് പൊടിച്ച് കുറച്ച് ശർക്കരയും കൂടെ ഉരുക്കി ഒഴിച്ചൊരു ലഡു പോലെ എനിക്ക് കഴിക്കാൻ വേണ്ടി വെച്ചിരുന്നത്. പിന്നെ ഒരു അരവണ ഇരിപ്പുണ്ട്. പിന്നെ താഴത്തെ തട്ടിൽ ഒരു എക്സ്ട്രാ പാലിരിപ്പുണ്ട്. പിന്നെ ഈ ജഗ്ഗിൽ എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ പനങ്കർക്കുണ്ടല്ലോ, അതിനെ ഉരുക്കി അരിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾക്ക് കൊടുക്കാൻ നേരത്ത് ഇതിനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കൊടുക്കും. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഉരുക്കി അരിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ആ ഒരു ഐസ്ക്രീമിൻ്റെ ബോക്സിൽ നമ്മുടെ തൈരാണ്. എൻ്റെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഐസ്ക്രീം ബോക്സുകളാണ് കേട്ടോ ഉള്ളത്. കാരണം ഞാൻ കഴിക്കുന്ന ഐസ്ക്രീം ബോക്സുകളാണ്, ഒന്നും പുറത്ത് കൊടുക്കാറില്ല. പിന്നെ നമ്മുടെ വറ്റൽമുളക് വെച്ചിട്ടുണ്ട്. വെളിയിലിരിക്കുമ്പോൾ പൂത്തു പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത്. പിന്നെ തക്കാളി, പിന്നെ ക്യാരറ്റും വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കണക്കിനാണ് കുറച്ചധികം വാങ്ങിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ക്യാബേജ് ഇരിപ്പുണ്ട്. ഇത് ഞാൻ ഇന്ന് എടുത്ത ക്യാബേജ് ആയതുകൊണ്ടാണ്, ആ ഒരു പകുതി പോർഷൻ ഉള്ളതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ബോക്സിലിട്ട് വെച്ചത്. ഈ ബോക്സ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ ആക്രികളും ഇടുന്നൊരു ബോക്സാണ്. അതിലാണ് ഒരു മാങ്ങ ഇരിപ്പുണ്ട്, മുളക് ഇരിപ്പുണ്ട്, ഇഞ്ചിയെല്ലാം. പിന്നെ ഇത് ഇന്നലത്തെയാണ്. പിന്നെ തേങ്ങ തിരുമി വെച്ചിട്ടുണ്ട് പ്ലേറ്റിലാക്കി, അതിനെയും ബോക്സിലാക്കി വയ്ക്കുന്നതാണ്. പക്ഷേ ഇന്ന് മറന്നു പോയതുകൊണ്ട് അതിൻ്റെ അകത്ത് തന്നെ അങ്ങ് മടിച്ച് വച്ചേക്കുന്നതാണ്. പിന്നെ മലക്കറി ബോക്സാണ്. ആ ബോക്സിൻ്റെ അകത്ത് കുറേ മലക്കറികൾ ഇന്നലെ വാങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും അധികം ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളതിൽ ഇത്രയൊന്നും കാണത്തില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുളിഞ്ചിക്ക എന്ന്, ആനപ്പുളിഞ്ചി എന്ന് പറഞ്ഞില്ലേ, ആ സാധനമാണ് ഇത്. ഇത് ഞങ്ങളുടെ ഇവിടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു മരം നിൽപ്പുണ്ട്, നിറച്ചും കാച്ച് കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ ചേട്ടന് ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ തന്നെ പറിച്ച് അച്ചാറിട്ട് വയ്ക്കുന്നുള്ളൂ. ഞാനും കഴിക്കും. പിന്നെ ദോശമാവുണ്ട്, അത് ഞാൻ പുറത്ത് ദോശ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു വെച്ചിരുന്നതാണ്, അതും കൂടെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.